गिरिवरधारी जय राधा माधव जय कुंज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी यशोदनन्दन व्रज जनरञ्जन यशोदनन्दन व्रज जनरञ्जन यमुनतीरावनचारि जय राधा माधव कुञ्ज बिहारी जय गोपी जनवल्लभ गिरिवरधारी यशोदनन्दन व्रज जनरञ्जन यमुनतीरा वनचारि हरे कृष्ण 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 हरे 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 राम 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 हरे हरे ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये अष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवतेरुत्तमश्लोके भक्तिर्भवति नैष्टिकी मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरो दीनदारकं परमानन्दमाधवं श्रीचैतन्य ईश्वरं नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंद हरे कृष्णा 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് സ്കന്ധം 23-ാമത്തെ അധ്യായം ശ്ലോകം നമ്പർ 13. എല്ലാരും ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഏവം സവീര പ്രവരാ സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോധൃതം കാലേ അത്യാജ സ്വം കലേവരം ഏവം സവീര പ്രവരാ സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോധൃതം കാലേ സ്വം കളേവരം ഏവം സവീര പ്രവരാ സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോധൃതം കാലേ സ്വം കളേവരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീര പ്രവരഃ സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജാസും കളേബരം. ഹരേ കൃഷ്ണ. എല്ലാരും ഹരേ കൃഷ്ണ. മലതി ശ്യാമദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീര പ്രവര സംയോജാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീര പ്രവര സംയോജ്യാത്മനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജശ്രീ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം.
ഹരേ ഓം കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജാത്മന ആത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വകളയബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ വൃഢം കാലേ തത്യാജസ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഹരേ ഭഗവതേ വാസുദേവായ ഏവം സ്വവീരപ്രവരഃ സംയോജ്യാത്മാനമാത്മനെ ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ നിർമ്മല മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഹരേ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജാസം കളേവരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ അംബിക കേശവി ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധനലക്ഷ്മി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജാസം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സീതാരാമനെ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവരഃ സംയോജ്യാത്മനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢേ കാലം തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വിജയനാണു മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ കൃഷ്ണ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ രതി ആചാര്യ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശാരദാ ശുഭാസന ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവരഃ സംയോജാത്മനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജാസം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ വത്സല എം മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മബോധോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ അനിതകുമാരി മാതാജി തനുപ്രതി മാതാജി ഹരേ കൃഷ്ണ അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശോഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജാത്മനാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ ജിതാജസം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഭാരതിയമ്മ മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഓം ഹരേ നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവരഃ സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മഞ്ജു മാതാജി ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ ഏവം സവീരപ്രവര സംയോജാത്മാനാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജാസോ കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ശോഭപ്രതി മാതാജി ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ വീരപ്രവര സംയോജാത്മനാമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീരപ്രവര സംയോജ്യാത്മനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീര പ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനഃ ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജസ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീരപ്രവര സംയോജ്യാത്മാനമാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതാ കൃഷ്ണവാണി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സ വീരപ്രവര സംയോജ്യാത്മനാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനന്തകുമാരി മാതാജി. ഇപ്പൊ ചൊല്ലാൻ പറ്റുമോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം സവീരപ്രവര സംയോജ്യാത്മനാത്മനി ബ്രഹ്മഭൂതോ ദൃഢം കാലേ തത്യാജ സ്വം കളേബരം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇതിന്റെ പദാനുപദാർത്ഥം നോക്കാം. ഏവം അപ്രകാരം സഹ അദ്ദേഹം വീരപ്രവരഹ നായകന്മാരിൽ മുഖ്യൻ സംയോജ്യ പ്രയോഗിക്കുക ആത്മാനം മനസ്സ് ആത്മനി പരമാത്മാവിനായി ബ്രഹ്മഭൂത മോചിതനായി തീരുക ദൃഢം ഉറപ്പായി കാലേ കാലക്രമേണ തത്യാജ്യ ഉപേക്ഷിച്ചു സ്വാം സ്വന്തം കളേവരം ശരീരം. വിവർത്തനം. കാലക്രമേണ സ്വന്തം ശരീരം വെടിയാൻ സമയമായപ്പോൾ ഋതുമഹാരാജാവ് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ദൃഢമായി ഉറപ്പിച്ച് സമ്പൂർണമായി ബ്രഹ്മഭൂത തലത്തിൽ സ്ഥിതി ചെയ്ത് അവന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. അവർത്തം ശില പ്രഭുപാദ് കി ജയ്. ഒരുവൻ ആധ്യാത്മികമായി എന്തെല്ലാം നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ടോ അതെല്ലാം മരണസമയത്ത് പരീക്ഷിക്കപ്പെടുമെന്ന് ഒരു ബംഗാളി പഴഞ്ചൊല്ലുണ്ട്. ഭഗവത്ഗീത 8-ാം അധ്യായം 6-ാം ശ്ലോകത്തിലും അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. യം യം വാപി സ്മരൻ ഭാവം ത്യജത് അന്തേ കളേവരം തം തമേവ ഇതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. മരണസമയത്ത് തങ്ങളുടെ പരീക്ഷ നടക്കുമെന്ന് കൃഷ്ണാവബോധം അനുഷ്ഠിക്കുന്നവർക്ക് നിശ്ചയമുണ്ട്. മരിക്കുമ്പോൾ കൃഷ്ണനെ സ്മരിക്കുന്ന ഒരുവൻ ഉടനെ ഗോലോക വൃന്ദാവനത്തിലേക്ക് അഥവാ കൃഷ്ണലോകത്തേക്ക് മാറ്റപ്പെടുകയും അവിധം അവന്റെ ജീവിതം വിജയപ്രദമാവുകയും ചെയ്യും. തന്റെ ജീവിതത്തിന്റെ അന്ത്യം അടുത്തുവെന്ന് കൃഷ്ണകൃപയാൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ പൃഥു മഹാരാജാവ് ജാഗ്രതയിലാവുകയും യോഗ പ്രക്രിയയിലൂടെ ബ്രഹ്മഭൂത തലത്തിൽ സമ്പൂർണ്ണ ദേഹത്യാഗം ചെയ്യുന്നതിനുള്ള നീക്കങ്ങളിൽ മുൻകൂട്ടി മുഴുകുകയും ചെയ്തു. ഒരുവന് എങ്ങനെ സ്വയം സന്നദ്ധതയോടെ ഈ ശരീരം ഉപേക്ഷിക്കുവാനും ഭഗവാനിലേക്ക് മടങ്ങി പോകുവാനും കഴിയുമെന്ന് ഇനി വരുന്ന അധ്യായങ്ങളിൽ വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. മൃത്യു ആസന്നമായിരുന്ന സമയത്ത് പൃഥു മഹാരാജാവ് അനുഷ്ഠിച്ച യോഗ പ്രക്രിയ ഒരുവൻ മാനസികമായും ശാരീരികമായും ആരോഗ്യവാനായി ഇരിക്കുമ്പോൾ തന്നെ
സന്നദ്ധതയോടെ നടത്തുന്ന ശരീരത്യാഗം ത്വരിതപ്പെടുത്തും. മാനസികമായും ശാരീരികമായും ആരോഗ്യവാനായി ഇരിക്കുമ്പോഴേ ദേഹം ത്യജിക്കുവാൻ ഓരോ ഭക്തനും ആഗ്രഹിക്കുന്നു. കുലശേഖര രാജാവ് അദ്ദേഹത്തിന്റെ മുകുന്ദമാല സ്തോത്രയിൽ ഈ ആഗ്രഹം ഇങ്ങനെ പ്രകടിപ്പിച്ചിരിക്കുന്നു. കൃഷ്ണത്വദീയ പദ പങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശതു മാനസരാജഹംസം പ്രാണപ്രയാണ സമയേ കപവാദപിത്തൈ കണ്ടോവരോധവിദോ സ്മരണം കുതസ്തേ. കുലശേഖര രാജാവ് ആരോഗ്യാവസ്ഥയിൽ തന്നെ അവന്റെ ശരീരം വെടിയുവാൻ ആഗ്രഹിച്ചു. അതിനാൽ മനസ്സുകൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴേ തന്നെ മരണം വരിക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. സാധാരണയായി ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ കഫവും പിത്തവും വർദ്ധിച്ച് ശ്വാസം മുട്ടി നിരുദ്ധ കണ്ഠനാകാറുണ്ട്. മരണസമയത്ത് ശ്വാസം മുട്ടൽ വർദ്ധിച്ച് ശബ്ദിക്കാൻ കഴിയാതാകുമ്പോഴും ഒരുവന് ഹരേ കൃഷ്ണ ജപിക്കാൻ കഴിയുന്നത് കൃഷ്ണന്റെ കാരുണ്യത്താൽ മാത്രമാണ്. എങ്ങനെ തന്നെയായാലും മരണസമയത്ത് മുക്താസനത്തിൽ ഉപവിഷ്ടനാകാൻ കഴിയുന്ന ഒരു യോഗിക്ക് ഉടനെ ശരീരം ഉപേക്ഷിക്കുവാനും അവൻ ആഗ്രഹിക്കുന്ന ഏത് ഗ്രഹത്തിലേക്ക് പോകുവാനും സാധിക്കും. പരിപൂർണനായ ഒരു യോഗിക്ക് യോഗാനുഷ്ഠാനത്തിലൂടെ അവൻ ഇച്ഛിക്കുന്ന സമയത്ത് ശരീരം വെടിയാൻ കഴിയും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മിലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे हरे राम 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 हरे हरे. एवं सवीर प्रवरा संयोजात्मानमात्मनि ब्रह्मभूतो धृतं काले तत्याज स्वं कलेवरम्. കാലക്രമേണ സ്വന്തം ശരീരം വെടിയാൻ സമയമായപ്പോൾ പൃഥു മഹാരാജാവ് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ദൃഢമായി ഉറപ്പിച്ച് സമ്പൂർണമായി ബ്രഹ്മഭൂത തലത്തിൽ സ്ഥിതി ചെയ്ത് അവന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. അതേപോലെ അപ്പം ഭാഗവതത്തിലും ചൈതന്യ ചരിതാമൃതത്തിലും ഒക്കെ ഏതെങ്കിലും ഡിവോട്ടീസ് ഏതെങ്കിലും ഭക്തന്മാർ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? അവസാനം ഭഗവാനെ ഓർത്തിട്ട് മരിച്ചത് ആരൊക്കെയാ? ഹരിദാസ് ഠാക്കൂർ. ഹരിബോൽ. മാലതി മാതാജി. വെരി ഗുഡ്. പിന്നെ എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ വിചാരിച്ച ഹരിദാസ് ഠാക്കൂറിന് ആരും പറയില്ല. വെരി നൈസ്. പിന്നെ അതെ ഹരിദാസ് ഠാക്കൂർ. പിന്നെ വേറെ പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജ്. ഹരിബോൽ. പിന്നെ ഒന്നാമത്തെ ഭരത് മഹാരാജ്. ഭരത് മഹാരാജ് മാനായി. പിന്നെ ജഡഭരതനായിട്ടാണ് പോയത്. ജഡഭരതന്റെ പേര് പറയാം. ഭരത് മഹാരാജാവ് ഭഗവാനെ ഓർത്തില്ല. ഭരത് മഹാരാജ മാനിനെ ഓർത്ത്. ഭീഷ്മദേവ്. വെരി ഗുഡ്. ഭീഷ്മദേവ്. പിന്നെ ഗഡ്വാങ്കൻ. ഒരു നിമിഷ നേരം കൊണ്ട് ഭഗവാന്. കട്വങ്ക അല്ലെ? കട്വങ്ക മഹാരാജ് ഒരു നിമിഷം കൊണ്ട് ഭഗവാനെ ഓർത്തിട്ട് തിരിച്ചുപോയി. വെരി ഗുഡ്. പിന്നെ വിതുരർ. ഒരുപാട് ഭക്തന്മാർ അങ്ങനെ ഭഗവാനെ ഓർത്തിട്ട് തിരിച്ചുപോയി അല്ലെ? അപ്പൊ ഇതില് ഭാവാർത്ഥത്തില് പ്രഭുപാദർ എന്താ പറയുന്നത്? അവസാനം നമ്മൾ ഭഗവാനെ ഓർക്കണം. അതാണ് നമ്മുടെ പരീക്ഷ. നമ്മൾ ഈ ജപിക്കുന്നതും ഭാഗവതം കേൾക്കുന്നത് ഇതൊക്കെ എന്തിനാ? നമ്മുടെ ഫൈനൽ പരീക്ഷ. ഇതൊക്കെ പ്രിപ്പറേഷൻ ആണ് അല്ലെ? എക്സാമിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുകയാണ്. ഫൈനൽ പരീക്ഷ എന്താ? മൃത്യു സർവഹരശഹം. മരണം. അതാണ് നമ്മളെ ഫൈനൽ പരീക്ഷ. അപ്പൊ ആ സമയത്ത് നമ്മൾ ഭഗവാനെ ഓർക്കാൻ പറ്റണം. അതാണ് നമ്മുടെ പരീക്ഷ അല്ലെ? അപ്പൊ ഭഗവത്ഗീതയിൽ 8-ാം അധ്യായത്തിൽ 5-ഉം 6-ാമത്തെ ശ്ലോകത്തിൽ എന്തൊക്കെ പറയുന്നല്ലേ? യം യം വാപി സ്മരൻ ഭാവം ത്യജത് അന്തേ കളേവരം തം തമൈവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. യം യം വാപി സ്മരൻ ഭാവം ത്യജത് അന്തേ. എന്താണോ നമ്മൾ ചിന്തിക്കുന്നത്, ത്യജത് അന്തേ, അവസാനം ശരീരം വിടുമ്പോൾ ആത്മാവ് എന്താണോ നമ്മുടെ മനസ്സിൽ കൊണ്ട് ചിന്തിക്കുന്നത്, തം തമൈവൈതി കൗന്ദേയ. ഓ കുന്തി പുത്ര, അത് തന്നെ നിങ്ങൾ സദാ തത് ഭാവം നമ്മൾ സ്വീകരിക്കും എന്നാ പറയുന്നത് അല്ലെ? അടുത്ത ജന്മം. അപ്പൊ ഇതില് ആ ശ്ലോകത്തില് പ്രഭുപാദർ ഭാവാർത്ഥത്തിലും 8.5 6
8-ാം അധ്യായം 6-ാമത്തെ ശ്ലോകത്തിൽ അത് തന്നെ പറയുന്നുണ്ട് അല്ലെ. എന്താണോ നമ്മൾ ഓർക്കുന്നത് ആ വിവർത്തനം. കുന്തിപുത്ര, ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് അവസ്ഥയെ ഓർമ്മിക്കുന്നുവോ ആ അവസ്ഥ അവൻ തീർച്ചയായും കൈവരിക്കും. അപ്പം അതാണ് മരണത്തിന്റെ നിർണായകമായ നിമിഷത്തിൽ ഒരാളുടെ സ്വഭാവം മാറുന്ന പ്രക്രിയയാണ് ഇവിടെ ജീവിതാവസാനം കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്ന ഒരാൾ പരമപുരുഷന്റെ അതീന്ദ്രിയ സ്വഭാവം കൈവരിക്കുന്നു. എന്നാൽ കൃഷ്ണനല്ലാതെ മറ്റെന്തെങ്കിലും ചിന്തിക്കുന്ന ഒരാൾ എന്താകും? അതേ അതീന്ദ്രിയ അവസ്ഥ കൈവരിക്കുന്നു എന്നത് ശരി അല്ല. എന്നാൽ കൃഷ്ണൻ അല്ലാതെ മറ്റെന്തെങ്കിലും ചിന്തിക്കുന്നവർ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല അല്ലെ. അത് നമ്മൾ ശ്രദ്ധാപൂർവ്വം ഇത് ചിന്തിക്കേണ്ട ആവശ്യമാണ്. പക്ഷെ നമുക്ക് ഒരു ഇതിൽ തന്നെ മാതാജി ഇപ്പൊ പറഞ്ഞ ഒരു ഉദാഹരണം, മഹാരാജ് ഭരതൻ അല്ലെ. ഭരതൻ ഒരു മികച്ച വ്യക്തിയായിട്ടും നല്ലൊരു ഭക്തനായിട്ടും തന്റെ ജീവിതാവസാനം ഒരു മാനിനെ കുറിച്ചിട്ടാണ് ചിന്തിച്ചത്. അതുകൊണ്ട് അടുത്ത ജീവിതത്തിൽ ഒരു മാനിന്റെ ശരീരത്തിലേക്കാണ് മാറ്റപ്പെട്ടത് അല്ലെ. അപ്പം നമ്മൾ എന്താണോ അവസാനം ചിന്തിക്കുന്നത് അതാണ് നമ്മള് കിട്ടുക. അടുത്ത ജന്മം നമുക്ക് അതാ വരുക. അപ്പൊ അതുകൊണ്ട് ഈ ജന്മം നമ്മള് ഒരുപാട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോടെ ജീവിച്ചാല് ഇപ്പം നിങ്ങൾക്കൊക്കെ പേരക്കുട്ടികളാവേണ്ട സമയമായി. പിന്നെ പേരക്കുട്ടികള് കല്യാണം കഴിച്ച് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലെ. അവരിൽ ഒരു കുട്ടി ഉണ്ടാവണം എന്ന് ആഗ്രഹം ഉണ്ടാവും. എന്താ പൂന്താനവും പറയുന്നുണ്ട് അല്ലെ, ഉണ്ണി ഉണ്ടായിട്ട് അതിലൊരു ഉണ്ണി ഉണ്ടാവാൻ അതിങ്ങനെ നമ്മൾ ആഗ്രഹിച്ചോണ്ട് അത് സാധാരണയാണ് എല്ലാവർക്കും ഉള്ള ആഗ്രഹം. പക്ഷെ ഒരുപാട് അതിന്റെ ആഗ്രഹം നടക്കുമ്പോ നടത്തോട്ടെ, ഭഗവാനെ ഇച്ഛയുണ്ടെങ്കിൽ അത് നടന്നോട്ടെ. ഇല്ലെങ്കിലും നമ്മൾ ഒരുപാട് അതിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം നമ്മൾ അതേ കുടുംബത്തില് വേറൊരു ഒരു ശരീരത്തിൽ വരും. എന്നിട്ട് ആ കൊച്ചുമാരുടെ കല്യാണം, പിന്നെ ആ ഒരു ജന്മം പിന്നെയും ആഗ്രഹം അല്ലെ. പക്ഷെ ഇതൊക്കെ ഭഗവാൻ തീരുമാനിച്ചു, ഭഗവാൻ ഇച്ഛയുണ്ടെങ്കിൽ അത് നടന്നോട്ടെ. പക്ഷെ അതായിരിക്കരുത് നമ്മുടെ നമ്മൾ അതിലോട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? ഒരിക്കലും അത് നമുക്ക് വിടാൻ പറ്റില്ല. പെട്ടെന്ന് നമ്മൾ എല്ലാരും ഗൃഹസ്ഥരാണ്, നമുക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉണ്ട്, പക്ഷെ പെട്ടെന്ന് അത് പോവാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഭഗവാനിലേക്ക് ആ ആഗ്രഹങ്ങൾ തിരിച്ചു വിടണം. അവസാനം ഭഗവാന്റെ നാമം ജപിക്കാണ് കുലശേഖര ആൾവാർ ആഗ്രഹിക്കുന്നത് അല്ലെ. കുലശേഖര ആൾവാറിന്റെ പ്രാർത്ഥന പ്രഭുപാദർ ഇതിൽ പറയുന്നുണ്ട് ഈ ഭാവാർത്ഥത്തില്. അത് കൃഷ്ണത്വതീയ പദ പങ്കജ പഞ്ചരാന്തം. ഇത് 3-ാമത്തെ ശ്ലോകമാണ് മുകുന്ദമാല സ്തോത്രം. എത്ര പേരെടുത്തുണ്ട് ആ പുസ്തകം ഉണ്ടോ? മുകുന്ദമാല സ്തോത്രം എന്ന് പറഞ്ഞ പുസ്തകം ഉണ്ടോ? ഇല്ലെങ്കിൽ വാങ്ങുന്നത് നല്ലതായിരിക്കും. ഇതാണ് മുകുന്ദമാല സ്തോത്രം. വത്സല മാതാജിയുടെ കയ്യിലുണ്ട്. നല്ല ബുക്കാണ്. ഇതില് പ്രഭുപാദർ നമ്മുടെ ഹിസ്കോണിൽ തന്നെ കിട്ടുന്നതാണ്. ഇതില് എത്രയോ ശ്ലോകങ്ങളുടെ ഭാവാർത്ഥം പ്രഭുപാദർ തന്നിട്ടുണ്ട്. അത് കുലശേഖര 53 ശ്ലോകങ്ങളുണ്ട്. 53 ശ്ലോകങ്ങൾ. മുകുന്ദമാല, മുകുന്ദനായ ഭഗവാൻ, മുക്തി നൽകുന്ന ഭഗവാന്റെ മാല സുവർണപ്രഭ മാതാജിയുടെ കയ്യിലുണ്ട്, മാലതി മാതാജിയുടെ കയ്യിലുണ്ട്. വെരി ഗുഡ്. അപ്പൊ ഇല്ലാത്തവര് വാങ്ങുക, അല്ലെങ്കിൽ ഉള്ളവര് വായിക്കുക, അത് കൂടുതൽ വായിക്കുക. മുകുന്ദമാല, ഭഗവാന്റെ മാലയാണ് ഈ സ്തോത്രം. അപ്പൊ കുലശേഖര ആൾവാർമാര് ഭയങ്കര ഭക്തന്മാര്. അതില് കുലശേഖരൻ എന്ന് പറഞ്ഞ ഒരു ആൾവാർ ഉണ്ടായിരുന്നു. ആ ആൾവാർ എഴുതിയ ബുക്കാണ് ഇത്, അല്ലെങ്കിൽ എഴുതിയ ശ്ലോകം. പക്ഷെ അതിന്റെ വിവർത്തനം ഭാവാർത്ഥം പ്രഭുപാദർ നമുക്ക് തന്നിട്ടുള്ളത്. ഇതിലെ 33-ാമത്തെ ശ്ലോകം പറയുന്നത് എന്താ? കൃഷ്ണത്വതീയ പദ പങ്കജ പഞ്ചരാന്തം അദ്വൈതമേദിഷു സുമാനസുരാജഹംസം പ്രാണപ്രയാണ സമയേ കഫവാദ പിത്തോ കണ്ടോവരോധമിതോ സ്മരണം കുതസ്തേ. കൃഷ്ണ ത്വതീയ പദ പങ്കജ കൃഷ്ണ, എനിക്ക് അങ്ങയുടെ പാദം അല്ലെ, പങ്കജമാകുന്ന ആ പാദം ഓർമ്മിക്കാൻ പറ്റണേ, അല്ലെങ്കിൽ ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റണേ. എന്തുകൊണ്ടാ? പ്രാണപ്രയാണ സമയേ, പ്രാണം വിടുന്ന സമയത്ത് കഫ വായു പിത്ത അല്ലെ, കഫ വായു പിത്ത, ഇതാണ് നമ്മുടെ ശരീരം. യസ്യാത്മബുദ്ധി തൃണഭേ ത്രിധാതുക്കെ, 3 ധാതുക്കൾ ഉണ്ട് നമ്മുടെ ആയുർവേദയില്, കഫം വായു പിത്തം. ഇതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ വരിക. ഇപ്പൊ കഫം കൂടുമ്പം ശ്വാസകോശമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പിത്തം കൂടുമ്പം ദഹനപരമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ വരുന്നത് ഈ ഒരു ഇംബാലൻസ് കാരണമാണ്. ആയുർവേദം ഇത് 3 എണ്ണത്തിൽ വെച്ചിട്ടാണ് മരുന്നുകളൊക്കെ തരിക. അപ്പം കഫം വായു പിത്തം കൂടും നമ്മൾ ആ മരണസമയത്ത്. അപ്പൊ കഫം വന്നു കഴിഞ്ഞാൽ തൊണ്ടയിൽ നമുക്കറിയാം അല്ലെ, കുറച്ചൊരു കവൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശബ്ദം വരില്ല, അല്ലെങ്കിൽ തൊണ്ടയിടറും. അപ്പൊ ആ സമയത്ത്, മരണസമയത്ത് അങ്ങനെ കഫം എന്റെ തൊണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഭഗവാന്റെ നാമം ജപിക്കുക? അതുകൊണ്ട് ഇപ്പം ഞാൻ ഹെൽത്തി ആയിട്ടാണ് ഉള്ളത്, അല്ലെങ്കിൽ എനിക്ക് നല്ല ആരോഗ്യം ഉണ്ട്, എനിക്ക് നന്നായിട്ട് ഭഗവാനെ കാണാൻ പറ്റും, ഭഗവാന്റെ കീർത്തനങ്ങളും നാമം കേൾക്കാൻ പറ്റും, നാവിനെ കൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റും. അപ്പൊ ഈ സമയത്ത് തന്നെ ഞാൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് വരട്ടെ എന്ന് കുലശേഖര ആൾവാരുടെ പ്രാർത്ഥന. നമുക്കൊന്നും അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റില്ല, പക്ഷെ ഇതൊരു ശുദ്ധ ഭക്തനാണ്, ശുദ്ധ ഭക്തന്റെ പ്രാർത്ഥനയാണ് മുകുന്ദമാല സ്തോത്രം. അപ്പൊ ഇതിലെ വിവർത്തനം എന്താ പറയുന്നത്? ഹേ കൃഷ്ണ, താമരപ്പൂക്കളുടെ തണ്ടുകളുടെ ചക്രവാളത്തിലേക്ക് അരയന്നങ്ങൾ പ്രവേശിക്കുന്നത് പോലെ
എന്റെ മനസ്സിനെ ഉടൻ തന്നെ നിന്റെ താമരപ്പൂ പോലുള്ള പാദങ്ങളിൽ കീഴടങ്ങാൻ അനുവദിക്കണമേ. എന്റെ അവസാന ശ്വാസത്തിന്റെ നിമിഷത്തിൽ ശരീരത്തിലെ വായു, പിത്തം, കഫം എന്നിവയുടെ പ്രവർത്തനങ്ങളാൽ എന്റെ തൊണ്ട ചുരുങ്ങുമ്പോൾ എനിക്ക് നിന്നെ ഓർമ്മിക്കാൻ കഴിയണമേ. എങ്ങനെ എനിക്ക് ഓർമ്മിക്കാൻ കഴിയും? ഈ ശ്ലോകം ഇടക്കിടക്ക് പ്രഭുപാദരുടെ അവസാന നിമിഷം, ലൈക്ക് 1977 പ്രഭുപാദർ ശരീരം ഉപേക്ഷിച്ചത്. അപ്പൊ അതിനോട് അടുത്തിട്ടായിട്ട് പ്രഭുപാദർ എപ്പോഴും ഈ ശ്ലോകം ചൊല്ലിക്കൊണ്ടേയിരിക്കും, ശിഷ്യന്മാര് പറയായിരുന്നു. അപ്പൊ എല്ലാരും ചോദിച്ചു, പ്രഭുപാദർ എന്തിനാ ഇത് ചൊല്ലുന്നത്? പ്രഭുപാദർ പറഞ്ഞു, എനിക്ക് ഭഗവാനെ ഈ എന്താ പറയാ ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ തിരിച്ചു പോകാൻ പറ്റണം. അല്ലാണ്ട് ആ മരണസമയത്ത് എന്റെ തൊണ്ടയിൽ എനിക്ക് നാമം ജപിക്കാൻ പറ്റിയില്ലെങ്കിലോ? ഇപ്പൊ ചില ആൾക്കാർ സ്ട്രോക്ക് ഒക്കെ വന്ന് കോമ അവസ്ഥയിലാകും, അല്ലെങ്കിൽ ആ മറവി അല്ലെ, വയസ്സാകുമ്പോ എന്താ അൽഷിമേഴ്സ് വരും, അല്ലെങ്കിൽ ചെറിയ ചെറിയ മറവി. കാരണം നമ്മുടെ ബ്രെയിനിലെ ചെറിയ ചെറിയ നരവുകളൊക്കെ വയസ്സാകുമ്പം അതിങ്ങനെ ഇല്ലാണ്ടാകും, പൊടിഞ്ഞു പോകും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഒരുപാട് ഓർമ്മശക്തി ഉണ്ടാവില്ല, കുറെ കാര്യങ്ങളൊന്നും ഓർക്കാൻ പറ്റില്ല, ശ്ലോകങ്ങൾ ഓർക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ഓർക്കാൻ പറ്റുക? അല്ലെങ്കിൽ ആ സമയത്ത് മരണസമയത്തുള്ള ആ ഒരു വിഷമം അല്ലെ. അപ്പൊ അതുകൊണ്ട് ഈ ശരീരം നല്ല ഒരു ആരോഗ്യമായ അവസ്ഥയിൽ തന്നെ തിരിച്ചു പോകാൻ പറ്റണം എന്നാണ് പറയുന്നത്. അപ്പൊ ശ്രീധർ പ്രഭുപാദ തന്റെ റെക്കോർഡുകളിൽ ഈ പ്രത്യേകം ശ്ലോകം ആലപിച്ചിരുന്നു. വാസ്തവത്തിൽ ഇറ്റലിയിലെ RKC റേഡിയോ ഇതാണ് വാണിജ്യ ശബ്ദമായി ഉപയോഗിക്കുന്നത്. മഹാത്മാദാസിൻ തന്റെ 1987 ആൽബമായ ഇതൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പം ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥം ഇതിലുണ്ട്. അതിൽ കുലശേഖര ആൾവാര് പറഞ്ഞ ഈ ഒരു പ്രാർത്ഥനയില് പ്രഭുപാദർ പറഞ്ഞ ഭാവാർത്ഥം ഞാൻ ജസ്റ്റ് വായിക്കാം. മുകുന്ദമാല സ്തോത്രത്തിലെ എല്ലാ ശ്ലോകങ്ങളിൽ വെച്ച് ശ്രീല പ്രഭുപാദർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശ്ലോകം ഇതായിരുന്നു. മിക്കപ്പോഴും അദ്ദേഹം ഈ വരികൾ ഉദ്ധരിക്കുകയും ഒരു ഭജന പോലെ ചൊല്ലുകയും ചെയ്യാറുണ്ട്. ശ്രീല പ്രഭുപാദരുടെ ആദ്യത്തെ ഒരു ആൽബത്തിൽ ഈ ശ്ലോകം മുഴുവനായി ഒരു ഗാനം പോലെ അദ്ദേഹം ആലപിച്ചിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ തന്റെ ഇടക്കും മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോഴും ഈ ശ്ലോകം മൃദുസ്വരത്തിൽ പാടിക്കൊണ്ടേയിരിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കൂടെ സഹവസിച്ചിരുന്ന ഭക്തന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം എഴുതിയ ഭാവാർത്ഥങ്ങളിൽ പല സ്ഥലങ്ങളിലും ഈ വരികൾ ഉദ്ധരിച്ചിരുന്നത് കാണാം. ഭഗവത്ഗീത 8-ാം അധ്യായത്തിൽ 2-ാമത്തെ ശ്ലോകത്തിൽ പ്രയാണകാലെ എന്ന പദത്തിന്റെ ആശ്രിതമാക്കി വിവരിക്കുന്നത് കാണുക. കുലശേഖര രാജാവിന്റെ പ്രാണപ്രയാണ സമയം എന്ന പദങ്ങളും ഇതേ അർത്ഥം തന്നെയാണ് ഉളവാക്കുന്നത്. അപ്പൊ അത് നമുക്ക് നോക്കാം. 8-ാം അധ്യായത്തിലും അന്ധകാലേശമാമേവ സ്മരൻ മുക്തേ കളേവരം അതിലും പറയുന്നുണ്ട് അല്ലെ, അവസാനം നമ്മൾ ഭഗവാനെ ഓർക്കണമെന്ന്. ഭഗവത്ഗീതയിലെ പ്രയാണകാലെ എന്ന പദം വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലാണ് അത്രേ. സദാ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക് ആ സമയത്ത് എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ അർജുനന് ഉത്കണ്ഠയുണ്ട്. ആ അന്ത്യനിമിഷത്തിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? മരണസമയത്ത് ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം തകരാറിലാകുന്നു. മനസ്സും നല്ല നിലയിലല്ല പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ നില ഇങ്ങനെ അസ്വസ്ഥമായിരിക്കുന്ന മനുഷ്യന് ഭഗവത് സ്മരണയുണ്ടാകാൻ പ്രയാസമാണ്. പരമഭക്തനായ കുലശേഖര രാജാവ് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഹേ ഭഗവാൻ, എനിക്കിപ്പോൾ പൂർണ്ണ ആരോഗ്യമുള്ളത് കൊണ്ട് ഉടൻ തന്നെ മരിക്കുന്നതാണ് ഉത്തമം. എന്നാൽ നമ്മൾ എന്താ ആഗ്രഹിക്കുക അല്ലെ? ആരോഗ്യത്തോടെ ജീവിക്കണം, എന്നെ കുറെ ആയുസ് നീട്ടിക്കിട്ടണം. പക്ഷെ കുലശേഖര ആൾവാർ എന്താ പ്രാർത്ഥിക്കുന്നത്? ആരോഗ്യമുള്ളപ്പോ തന്നെ എനിക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകണം. ഇങ്ങനെയാണ് ഹരിദാസ് ഠാക്കൂർ ഇതുപോലെ തന്നെയായിരുന്നു. ഹരിദാസ് ഠാക്കൂർ ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞു, നമുക്ക് പിന്നീട് അത് കാണാം. അതിൽ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇപ്പം ആരോഗ്യമുണ്ട്, എനിക്ക് നാമം ജപിക്കാൻ പറ്റുന്നത്. അങ്ങ് കുറച്ചു കഴിഞ്ഞാൽ ലീലകൾ അവസാനിച്ച് തിരിച്ചു പോകും. പക്ഷെ എന്റെ ആഗ്രഹം എന്താ? അങ്ങയുടെ മുഖം കണ്ട് അങ്ങയുടെ ദർശനം എടുത്തുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് തിരിച്ചു പോകണം. അല്ലെ ഭീഷ്മദേവ് അല്ലെ, ആ ശരശയിൽ ഉണ്ടാവുമ്പോഴും ഇച്ഛാമൃത്യുവായി ഭഗവാനെ കണ്ട് ഉത്തരായണത്തിന് വെയിറ്റ് ചെയ്ത് അല്ലെ ഭഗവാനെ കണ്ടുകൊണ്ടാണ് ശരീരം വിട്ടത്. അതാണ് ഒരു ഉത്തമ ഭക്തന്റെ ആഗ്രഹം. കുലശേഖര ചക്രവർത്തി വീണ്ടും പറയുന്നു, മനസ്വാസ്ഥ്യവും ശരീരത്തിന് ആരോഗ്യവുമുള്ള ഈ ഘട്ടത്തിൽ ഞാൻ അവിടുത്തെ ചരണകമലങ്ങളെ ചിന്തിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ എന്റെ ഭക്തിപൂർവമായ സേവനം പൂർണ്ണമാകും. സ്വാഭാവിക മരണത്തെ കാത്തിരിക്കുകയാണെങ്കിലോ എന്തു സംഭവിക്കുന്നുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ സമയത്ത് ശാരീരിക പ്രവർത്തനങ്ങളിൽ വിഘ്നം നേരിടുകയും കണ്ടത്തിൽ കഫം കെട്ടി നിൽക്കുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ സാധിക്കുമോ ആവോ? ഇപ്പോൾ തന്നെ മരിക്കുന്നതാണ് ഉത്തമം. മരണത്തിന്റെ നിമിഷങ്ങൾ വളരെ നിർണായകമാണ്. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ ഓർക്കുന്നത്, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. കുലശേഖര രാജാവ് ഈ ശ്ലോകത്തിൽ മരണസമയത്ത് അനുഭവപ്പെടുന്ന ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളെ ചൂണ്ടിക്കാട്ടുന്നു. മരണവേളയിൽ ഭഗവത് സ്മരണ പരമപ്രധാനമാണെങ്കിലും ആ സമയം
ശാരീരിക മാനസിക പ്രവർത്തനങ്ങൾ തകരാറിലാകുന്നു. ശരീരം വേദനാജനകമായി ആത്മാവിന് അതിൽ വസിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് മരണം സംഭവിക്കുന്നത് എന്ന് ശില പ്രഭുപാദർ വിവരിക്കുന്നു. അതുകൊണ്ട് ഇതൊരു വിരോധാഭാസമാണ്. ആത്മീയ ലോകത്തിലേക്ക് സ്വയം മാറ്റപ്പെടുന്നതിന് വേണ്ടി ഏറ്റവും അധികം ശ്രദ്ധയോടുകൂടി മനസ്സിനെ ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച് ധ്യാനനിരതനായിരിക്കേണ്ട സന്ദർഭത്തിൽ അസഹ്യമായ വേദന കൊണ്ട് നമ്മുടെ മനസ്സ് വ്യതിചലിക്കപ്പെടുന്നു. നമ്മുടെ അടുക്കളയിലൊക്കെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ മുറിക്കുമ്പോൾ കൈ വിരൽ മുറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ദിവസം മുഴുവൻ ആ ശ്രദ്ധ ഫുൾ അങ്ങോട്ടേക്ക് ആയിരിക്കും അല്ലെ. ചെറിയ മുറിവായിരിക്കും, പക്ഷെ നമ്മുടെ ഫുൾ ശ്രദ്ധ അതിലേക്കായിരിക്കും. ഓ മുറിഞ്ഞല്ലോ വേദനിക്കുന്നു. അപ്പൊ മരണസമയത്ത് എന്തായിരിക്കും അവസ്ഥ അല്ലെ? ഒരുപാട് വിഷമങ്ങൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. ഇപ്പൊ തന്നെ ഒരു തലവേദന വന്നാൽ നമുക്ക് നാമം ജപിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജപിക്കുന്നുണ്ടാവും പക്ഷെ നമുക്ക് അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് നന്നായിട്ട് ധ്യാനിക്കാൻ പറ്റുന്നില്ല ആ മന്ത്രത്തില്. അപ്പൊ നമ്മൾ സേവ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ചെറിയ ശാരീരിക അസ്വസ്ഥ ഉണ്ടാവുമ്പോ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റുന്നില്ല. പിന്നെയാണോ മരണസമയത്ത് അത്രയും വേദന ഉണ്ടാകും. അതുകൊണ്ട് നല്ല ആരോഗ്യവാനായിരിക്കുമ്പോൾ തന്നെ അപ്പോൾ തന്റെ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സ്മരണകളിൽ ഉറച്ചു നിർത്താൻ കഴിയുമെന്ന് അദ്ദേഹം ആശിക്കുന്നു. നമ്മുടെ ആജീവനാന്ത ഭക്തിഭരിത പ്രവർത്തനവും മനോഭാവമാണ് കൃഷ്ണാവധത്തിനെ അന്തസമയത്ത് പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആചാര്യന്മാർ ഉറച്ചു പറയുന്നു. നാം കുന്നുകൂടിയ ഭക്തിയുത സേവനങ്ങൾ ഒന്നും തന്നെ അന്ത്യവേലയിൽ ചെയ്യാൻ പറ്റില്ല. ഹൃദയസ്തംഭനം കൊണ്ടോ നമ്മുടെ ആരോഗ്യ കുറവ് വരുത്തുകയോ ചെയ്യാൻ ഭഗവാൻ ചെയ്യുന്നു. എന്നിരുന്നാലും നാം സദാ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ ശീലിക്കണം. അപ്രകാരം അന്ത്യവേളയിലെ പരീക്ഷയിൽ നമുക്ക് നിഷ്പ്രയാസം വിജയിക്കാൻ കഴിയും. അപ്പൊ അന്ത്യവേളയിൽ നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ പറ്റണം. ചില ഭക്തന്മാര് ഞാൻ കണ്ടിട്ടുണ്ട്, അവർക്ക് ജപിക്കാൻ പറ്റില്ല. വയസ്സാകുമ്പോ ഇങ്ങനെ കഫ പ്രോബ്ലം എല്ലാം വരും. അപ്പൊ എന്താ ചെയ്യുന്ന വെച്ചാൽ പ്രഭുപാദരുടെ നാമം അല്ലെ ജപം അതിങ്ങനെ ആ ഒരു ബോക്സ് അതിങ്ങനെ ഓൺ ചെയ്ത് വെക്കും, അല്ലെങ്കിൽ മൊബൈലിൽ പ്രഭുപാദർ ജപിക്കുന്നത് ഓൺ ചെയ്ത് വെക്കും. അറ്റ്ലീസ്റ്റ് അവർക്ക് കേൾക്കാൻ പറ്റുമല്ലോ. നാവിനെ കൊണ്ട് പറയാൻ പറ്റില്ലെങ്കിൽ ഉള്ളിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അവരിങ്ങനെ ജപിച്ച് ആ മന്ത്രം കേട്ടുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഭക്തന്മാര് ചുറ്റിയിരുന്നിട്ട് നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. ഈശോപനിഷത്തിൽ ഒരു ഭക്തൻ ഭഗവാനോട് അപേക്ഷിക്കുന്നു, എന്റെ മരണസമയത്ത് ദയവായി ഞാൻ ചെയ്തതെല്ലാം അങ്ങ് ഓർമ്മിച്ചാലും. ശ്രീ പ്രഭുപാദർ തന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, നമ്മുടെ ഹൃദയത്തിൽ സാക്ഷിയായിരിക്കുന്ന ഭഗവാനെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മെ ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നതും ഭഗവാനാണ് അല്ലെ. നമുക്ക് ആഗ്രഹം ഉണ്ടാവും ഭഗവാന്റെ ധാമിലേക്ക് പോകാൻ, പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളി 100 ഇരട്ടി ഭഗവാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ തിരിച്ചു പോകാൻ. എങ്ങനെയാണോ ഒരു കുട്ടി വീട് വിട്ടു പോയി, ഇപ്പം ഉത്സവ സ്ഥലത്തും പിന്നെ ട്രെയിനിലും ഒക്കെ ഇങ്ങനെ കുട്ടികളെ കാണാണ്ടാകും അല്ലെ. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ കുട്ടികൾ വഴിതെറ്റി എവിടേക്കോ എത്തി. അപ്പൊ ആ കുട്ടികൾ തിരിച്ചു വരണമെന്ന് കുട്ടിക്ക് വീട്ടിൽ തിരിച്ചു പോകാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ കുട്ടി ആഗ്രഹിക്കുന്നതിനും എത്രയോ മടങ്ങ് അധികം അതിന്റെ അച്ഛനമ്മയും ആ കുട്ടി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു അല്ലെ. കുട്ടി ചിലപ്പം എന്തെങ്കിലും ആരെങ്കിലും വേറെ മുട്ടായിയോ കളിപ്പാട്ടൊക്കെ തന്നാൽ കുട്ടി അങ്ങനെ പോകും. ആ വീട്ടിൽ പോയി പഠിക്കണ്ടല്ലോ, സ്കൂളിൽ പോണെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ജനറേഷൻ കുട്ടികൾ അങ്ങനെയല്ലേ. ചെറിയൊരു കാര്യം മതി അവര് ഓരോ വലിയ തീരുമാനങ്ങൾ എടുക്കാനും ആത്മഹത്യ പോലുള്ള മോശമായ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനും. അപ്പം അച്ഛനമ്മമാര് ആ കുട്ടി തിരിച്ചു വരാൻ ഒരുപാട് ആഗ്രഹിക്കും. അതുപോലെ ഭഗവാന്റെ ധാമിലേക്ക് തിരിച്ചു പോകാൻ ഭഗവാനാണ് നമ്മളെയും കാളി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാൻ നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. മരണസമയത്ത് ഉണ്ടാകുന്ന വികാരഘാതവും വിധിയുടെ വിളയാട്ടവും കണക്കിലെടുത്തുകൊണ്ട് കുലശേഖര രാജാവ് വാർദ്ധക്യം വരെ കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ മരിക്കാൻ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം അതാണ് ഒരു ശുദ്ധ ഭക്തനായത് കൊണ്ടാണ് കുലശേഖര ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന ചെയ്യാൻ പറ്റിയത് അല്ലെ. അപ്പൊ അത് ഒരുപാട് ഭക്തന്മാർ അത് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ 8:5 അത് എന്താ പറയുന്ന, അന്തകാലേ ശമാമി വാസ്മരൻ കളേവരം. യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയ അന്തകാലെ ശമാം ഏവ. കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, അന്തകാലത്ത് അല്ലെങ്കിൽ അവസാനം ആത്മാവ് ശരീരം വിടുമ്പോ മാം ഏവം അല്ലെ, മാം ഏവ സ്മരൻ മുക്ത. മാം ഏവ എന്ന് പറഞ്ഞാൽ ഭഗവാനെ മാത്രം, വേറെ ആരെയല്ല.
ഭഗവാൻ ഏവ എന്നുള്ള വാക്ക് ഉപയോഗിച്ചതിന് അതിന്റെ പവതാന പദാർത്ഥം നമുക്ക് നോക്കാം. മാം, എന്നെ തീർച്ചയായും ഓർമ്മിക്കണം. തീർച്ചയായും ഭഗവാനെ മാത്രം ഓർമ്മിക്കണം. ജീവിതാവസാനത്തിൽ എന്നെ മാത്രം സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്നവൻ ഉടനെ എന്റെ സ്വഭാവം പ്രാപിക്കുന്നു. ഇതിൽ സംശയമില്ല. എന്നെ മാത്രം. ഭഗവാൻ എന്തിന്? ഭഗവാൻ സ്വാർത്ഥനല്ല. ഭഗവാൻ എന്തുകൊണ്ടാ ഭഗവാനെ മാത്രം എന്ന് പറയുന്നത്? അതേ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ വേറെ ഉപരിതല ലോകങ്ങളിൽ വേറെ ദേവീദേവന്മാരെ ഓർത്താ അവരുടെ ലോകത്ത് പോകും. അവരുടെ ലോകത്ത് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വർഗലോകത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ പുണ്യപാപങ്ങൾ തീരുമ്പോൾ നമ്മൾ തിരിച്ചു വരേണ്ടി വരും. വീണ്ടും തിരിച്ചു വരണം. ക്ഷീണേ പുണ്യേ മധ്യലോകം വിശന്തി ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തിനോർജുന. പുനർജനിക്കേണ്ട വരും. പക്ഷെ ഇതില് ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ മാത്രം, അതായത് ഭഗവാനെ മാത്രം ആലോചിച്ചാൽ മതി എന്നാ പറയുന്നത് അല്ലെ. ഇതുകൊണ്ടാണ് നമ്മള് ചിലപ്പം ചില പേരൊക്കെ ഇസ്കോണില് വന്നതിന് ശേഷം ദേവി ദേവന്മാരുടെ ക്ഷേത്രത്തിലൊന്നും പോകില്ല. വീട്ടുകാർക്കൊക്കെ പ്രശ്നമായിരിക്കും. ഓ, നീ ഇപ്പൊ കൃഷ്ണന്റെ മാത്രം ക്ഷേത്രത്തിൽ മാത്രല്ലേ പോകുക. എന്റെ വീട്ടിലൊക്കെ പറയും, നീ കൃഷ്ണന്റെ ആളല്ലേ, നീ കൃഷ്ണന്റെ അമ്പലത്തിൽ മാത്രമേ പോകും, വേറെ ആരുടെ പോകില്ലല്ലോ. അപ്പൊ അവർക്കറിയില്ല നമ്മളൊരു മരത്തിന്റെ വേരിനാണ് വെള്ളം ഒഴിക്കുന്നത്. അവിടെ എന്താ ചെയ്യുന്നത്? ഇലയ്ക്കും പൂവിനും കായ്ക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇനി ഏത് ജന്മം ആ മരം വളരാനാ. പക്ഷെ നമ്മള് വേരിന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്ക് അവിടേക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ വയറിനാണ് ഭക്ഷണം കൊടുക്കേണ്ടത് അല്ലെ. അത് നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്ന ഒരാൾക്ക് അത് ശരിക്കും മനസ്സിലാകും. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്താ ഏകലാ ഈശ്വര കൃഷ്ണ അരസഭൃത്യ. ഒരേ ഒരു ഈശ്വരനേലോ കൃഷ്ണൻ എന്ന് മാത്രം. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നത് എന്നെ മാത്രം, ഭഗവാനെ മാത്രമാണ് സ്മരിച്ചുകൊണ്ട് ശരീരം വെടിക്കുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റൂ അല്ലെ. അപ്പം ഈ ഒരു ഭാവാർത്ഥത്തിൽ നമ്മൾക്ക് എങ്ങനെ ഇതില് കാണാൻ പറ്റും? പ്രഭുപാദർ ഹരേ കൃഷ്ണ മഹാമന്ത്ര 2 പ്രാവശ്യം, ചെറിയൊരു ഭാവാർത്ഥാണ്, പക്ഷെ 2 പ്രാവശ്യം ഹരേ കൃഷ്ണ മഹാമന്ത്ര മുഴുവനായിട്ടും കാണുന്നുണ്ടോ? 2 പ്രാവശ്യം മുഴുവനായിട്ടും ഹരേ കൃഷ്ണ മഹാമന്ത്ര ഈ ഒരു ശ്ലോകത്തില് പ്രഭുപാദ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾ നിരന്തരം മഹാമന്ത്രം ജപിക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഒരു വൃക്ഷം പോലെ സഹിഷ്ണുത പുലർത്താൻ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. തരോരപി സഹിഷ്ണ. എന്നിരുന്നാലും തടസ്സങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് ഭക്തനെ തടസ്സങ്ങൾ ഇല്ലാണ്ടാവില്ല എന്നല്ല. കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ ജീവിതം പരമസുഖമായി എന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളിപ്പോ ഒരു കാറിൽ പോകുമ്പം കുറെ കുണ്ടും കുഴിയും ബമ്പൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളൊരു ചെറിയ ഓട്ടോറിക്ഷയിലാ പോകുന്നുണ്ടെങ്കിൽ ഒരുപാട് കുലുങ്ങും. പക്ഷെ ഒരു ബെൻസിലോ ഓഡിയിലോ കാറിലാ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയില്ല പോകുന്നത്. അതാണ് വ്യത്യാസം. അപ്പം ജീവിതത്തിലെ പ്രശ്നങ്ങൾ കർമ്മ അനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ കൃഷ്ണാബോധമാകുന്ന ആ ഒരു ബെൻസ് കാറിലാ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ആ വിഷമങ്ങള് നമുക്ക് എന്താ പറയാ അത് ഫേസ് ചെയ്യാനുള്ള ശക്തി ഭഗവാൻ തരും. അത് സഹിക്കാനുള്ള ശക്തി ഭഗവാൻ തരും. അപ്പൊ പ്രഭുപാദർ വീണ്ടും പറയുന്നു, തടസ്സങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ജപം തുടരണം. എങ്കിൽ ഒരാളുടെ ജീവിത അവസാനം ഒരാൾക്ക് കൃഷ്ണാവബോധത്തിന്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കും. അവസാനത്തെ നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞാൽ അവസാനം ഭഗവാനെ ഓർക്കാനാണ്. എല്ലാവർക്കും അജാമിളനാവാൻ കഴിയില്ല അല്ലെ. അജാമിളൻ അവസാനം ആരെയാ ചിന്തിച്ചത്? തന്റെ പുത്രനെ. ഇതന്നെ ചൈതന്യ ചരിതാമൃതത്തിൽ അന്ത്യലീല അധ്യായം 3 63 ശ്ലോകം. ഇത് ഹരിദാസ് ഠാക്കൂറിന്റെ ഗ്ലോറീസിനെ പറ്റി പറയുകയാണ്. അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഹരിദാസ് ഠാക്കൂർ നാമത്തിനെ പറ്റി പറയുമ്പം മ്രിയമാനോ ഹരേർനാമ കൃഷ്ണൻ പുത്രോപചാരിതം അജാമിളോപൈ അഗദ്ധാമ കിം ഉദശ്രദ്ധയാഗൃഹൻ. അജാമിള ആരെ പറഞ്ഞേ? കൃഷ്ണൻ പുത്രോപചാരിതം. പുത്രന്റെ പേരായിരുന്നു അത്, നാരായണൻ അല്ലെ. മരിക്കുമ്പോൾ അജാമിളൻ തന്റെ മകൻ നാരായണൻ എന്ന് വിളിക്കാൻ ഉദ്ദേശിച്ച് ഭഗവാന്റെ തിരുനാമം ജപിച്ചു. എന്നിരുന്നാലും അദ്ദേഹം ആത്മീയ ലോകം നേടി. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി തിരുനാമം ജപിക്കുന്നവരെ കുറിച്ച് എന്താണ് പറയേണ്ടത്? അജാമിളൻ അറിയാതെ നാരായണൻ എന്ന് വിളിച്ചത് ആരെയാ? മകനെയാണ് വിളിച്ചത് അല്ലെ. പണ്ട് കാലത്തൊക്കെ നിങ്ങളൊക്കെ മക്കൾക്കൊക്കെ ചിലപ്പം ഭഗവാന്റെ പേരുകൾ ഉണ്ടാവും. അപ്പം കൃഷ്ണൻ, മുകുന്ദൻ, പത്മനാഭൻ, നാരായണൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട് അച്ഛച്ചന്മാരെ പേരൊക്കെ അങ്ങനെയായിരുന്നു അല്ലെ. എന്തുകൊണ്ടാ? അവർക്ക് ഭയങ്കര ബുദ്ധിയുണ്ട്. ഇന്നത്തെ കാലം എന്തൊക്കെയാ? ഇന്നത്തെ നല്ല പേരായിരിക്കും, പക്ഷെ വീട്ടിൽ നിന്ന് ടിണ്ടു, മിണ്ടു, ചിണ്ടു എന്നൊക്കെ വിളിച്ചിട്ട് ആ പേരൊക്കെ ഇല്ലാണ്ടാക്കും. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇപ്പം ഫാഷൻ പേരുകളാണ് ഇടുന്നത്. പക്ഷെ പണ്ടൊക്കെ തലമുറ ആൾക്കാര് ഇങ്ങനെയൊക്കെ പേരുകളാ ഇടുക അല്ലെ. പത്മനാഭൻ, നാരായണ, മുകുന്ദ, കൃഷ്ണ, ഗോവിന്ദ ഇങ്ങനെയൊക്കെയാണ് പേര്.
എന്റെ അച്ഛന്മാരിലെ അവരൊക്കെ തലമുറയിലൊക്കെ അങ്ങനെയാ പേര്. അപ്പൊ അവരെ അച്ഛനമ്മക്ക് നല്ല ബുദ്ധിയുണ്ട്. എന്തുകൊണ്ടാ? അവരറിയാതെ ഭഗവാന്റെ നാമാണ് ഡെയിലി വിളിക്കുന്നത്. എല്ലാ ദിവസവും ഭഗവാന്റെ നാമാണ് അവരറിയാതെയാണ് വിളിക്കുന്നത്. കൃഷ്ണ ഇങ്ങ് വാ, മുകുന്ദ വരൂ എന്നൊക്കെ പറഞ്ഞ് ഗോപീച്ചന വല്ല എല്ലാം അങ്ങനെ വിളിക്കുമ്പോ അവര് ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം ഭഗവാന്റെ നാമം വിളിക്കുന്നല്ലേ അറിയാതെ. ആ മകനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായാലും അവസാനം ആ മകനെ ഓർത്തിട്ട് കൃഷ്ണ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു തരൂ എന്ന് പറഞ്ഞാലും ആ കൃഷ്ണൻ ആരാ? ഭഗവാന്റെ നാമമായിട്ടാണ് ഭഗവാൻ എടുക്കുക. അപ്പൊ അജാമിളൻ തന്റെ മകനായ നാരായണനെ വിളിച്ചെങ്കിലും ഭഗവാൻ അത് ആ ഭഗവാന്റെ തിരുനാമമായിട്ട് എടുത്തു. തീരെ ഒരു അന്നേരം തന്നെ പോയി എന്നല്ല, ഒരു സെക്കൻഡ് ചാൻസ് അല്ലെങ്കിൽ രണ്ടാമതൊരു അവസരം അജാമിളനെ കിട്ടുകയും പിന്നെ തന്റെ തെറ്റ് മനസ്സിലാക്കി ഹരിദ്വാർ പോയി നാമജപം ചെയ്യുകയും ചെയ്യും. അവസാനം തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് തന്നെ തിരിച്ചു പോയി അല്ലെ. അപ്പൊ അജാമിളന്റെ കാര്യം എടുത്തു നോക്കിയേ. നമുക്കാരും അജാമിളനാവാൻ കഴിയില്ല. എന്താ പറയാ, ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ട് അവസാനം ഇങ്ങനെ ലോട്ടറി അടിച്ച പോലെ പോകാൻ പറ്റില്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ് അല്ലെ. അപ്പൊ ഇതിലെ ഭാഗവതത്തിൽ അത് പറയുന്നുണ്ട് 6:2:49 അതില് പറയുന്നുണ്ട്. അല്ലെങ്കിൽ എങ്ങനെയാണ് അജാമിളൻ അവസാനം തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോയതെന്ന്. ആ നാമത്തിന്റെ ഇതാണ് അല്ലെ, ശക്തിയാണത്. അതേസമയം അജാമിളൻ ഇങ്ങനെ ചെയ്തു. പക്ഷെ അജാമിളന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ആരെ കാര്യമാണ് പറയാറ്? അജാമിളന്റെ നേരെ വിപരീതമായിട്ട് ആരാണ് ചെയ്തത്? അജാമിളൻ ജീവിതകാലം മൊത്തം എന്താ പറയാ പാപം ചെയ്തു. അവസാനം ഭഗവാന്റെ നാമം അറിയാതെ ജപിച്ചു. ഇതിന്റെ വിപരീതമായിട്ട് ഭരത് മഹാരാജാവ് ജീവിതകാലം മൊത്തം ഭക്തി ചെയ്തു. അവസാനം മാനിനെ പറ്റി ചിന്തിച്ച് മാനായി മാറി അല്ലെ. അപ്പൊ രണ്ട് കാര്യവും നേരെ ഓപ്പോസിറ്റ് അല്ലെ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്രയും കാലം നമ്മൾ ഒരുപാട് ഭക്തി ചെയ്തിട്ട് അവസാനം നമ്മൾ ഭഗവാനെ ഓർത്തില്ലെങ്കിലും എല്ലാം വേസ്റ്റ് ആയില്ലേ. പക്ഷെ വേസ്റ്റ് ആവില്ല. എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ അത് വേസ്റ്റ് അല്ല? ഭരത് മഹാരാജാവിനും അത് നഷ്ടമായില്ല, നഷ്ടമല്ല, ലാഭം തന്നെയാണെന്ന് എങ്ങനെ മനസ്സിലായേ? പിന്നീട് ജഡഭരതനായിട്ട് ജന്മം. പിന്നീട് ജഡഭരതനായിട്ട് വന്നില്ലേ. ജഡഭരതനായിട്ട് വന്നിട്ട് രഘുഗുണ മഹാരാജാവിന് ആത്മീയ ജ്ഞാനം കൊടുത്ത് അവരെ ഉദ്ധരിച്ച് അങ്ങനെ തിരിച്ചു ഭഗവാന്റെ ധാമിലേക്ക് പോയി. 2 ജന്മേ വെയിറ്റ് ചെയ്യേണ്ട വന്നല്ലോ. ഭരത് മഹാരാജാവ് മാനായി, മാന് ജഡഭരതനായി, ആ 2 ജന്മം. അപ്പം ഈ ജന്മം നമ്മൾ ഭഗവാനെ ഓർത്തില്ലെങ്കിലും നമുക്ക് ഇനിയുള്ള ജന്മങ്ങളിൽ ഓർക്കാം. പക്ഷെ അത് ഒരുപാട് ജന്മങ്ങൾ എടുക്കാൻ പാടില്ല. വേഗം തന്നെ തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കണം. പക്ഷെ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റിയില്ല ആ മരണസമയത്ത്. അപ്പോഴോ ഭഗവാൻ ഓർക്കും. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് അഹം സ്മരാമി മദ്ഭക്ത. ഭഗവാൻ പറയുന്നുണ്ട് ഞാൻ നിങ്ങൾ എന്നെ ഓർത്തില്ലെങ്കിലും ഞാൻ നിങ്ങളെ ഓർക്കും. യാദിവദാദിദേശീന ഭക്തോ മന ച സ്മരേത് അഹം സ്മരാമി ഭക്ത നയാമി പരം ഗതിം. ഇത് എവിടുത്തെ റെഫറൻസ് എനിക്കറിയില്ല. ഇത് എവിടുത്തെ? വരാഹപുരാണം. വരാഹപുരാണത്തിൽ എന്താ പറയുന്നത്? അഹം സ്മരാമി മദ്ഭക്ത. ശരീരത്തിനുള്ളിൽ അനുഭവപ്പെടുന്ന അസ്വസ്ഥതകൾ കാരണം മരണസമയത്ത് എന്റെ ഭക്തൻ എന്നെ ഓർക്കാൻ കഴിയുന്നില്ലെങ്കിലും ഞാൻ എന്റെ ഭക്തനെ ഓർമ്മിക്കുകയും എന്റെ പരമധാമത്തിലേക്ക് അവനെ തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. വരാഹപുരാണം വരി പോലെ. അപ്പൊ നമുക്കൊക്കെ ആശ്വസിക്കാൻ ഒരു കാരണമായി. പക്ഷെ ഭക്തൻ എന്ന് ഉദ്ദേശിക്കുന്നത് ശുദ്ധഭക്തന്മാരെയാണ് കേട്ടാ. കനിഷ്ഠരെ ഒന്നല്ല ഭഗവാൻ കൊണ്ടുപോവാ, ശുദ്ധഭക്തന്മാരെ. ശരീരത്തിനുള്ളിൽ അനുഭവപ്പെടുന്ന അസ്വസ്ഥതകൾ കാരണം മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ ഭഗവാൻ പറയുന്നു ഞാൻ എന്റെ ഭക്തനെ ഓർമ്മിക്കും. അഹം സ്മരാമി മദ്ഭക്ത. എന്റെ പരമധാമത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. വരാഹ പുരാണത്തിൽ പറയുന്നതാണ്. അപ്പൊ ഭഗവാൻ ഭക്തനെ ഓർക്കുന്നാണ് പറയുന്നത്. ഭഗവാനെ ഓർക്കാൻ വളരെ ഈസിയാണ് അല്ലെ. ഭക്തന്മാർക്കാണ് ഭഗവാനെ ഓർക്കാൻ പറ്റാത്തത്. പക്ഷെ ഭഗവാന് ഭക്തനെ ഓർക്കാൻ വളരെ ഈസിയാണ്. നമുക്ക് അറിയുന്നില്ല നമ്മൾ എത്ര ഈ നാമജപത്തിന്റെ പ്രാധാന്യം നമ്മൾ അറിയുന്നില്ല. ഒരു കഥയുണ്ട്. ഒരു വളരെ റിച്ച് ആയിട്ടുള്ള ഒരു പണക്കാരൻ ഉണ്ടായിരുന്നു. ഒരുപാട് അത് ബാങ്കറാണ്. ഇൻവെസ്റ്റ്മെന്റ് ബാങ്കർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 1000 രൂപ ഇട്ടാ അത് എത്രയോ മാസം കൊണ്ട് അത് ഇരട്ടിയായിട്ട് അത് നമുക്ക് തിരിച്ചു തരും. അങ്ങനെയുള്ള ഒരു പൈസയൊക്കെ ഇതാക്കുന്ന ഇടപാട് നടത്തുന്ന ഒരു ബാങ്കറാണ്. അപ്പൊ ഒരുപാട് ബിസിനസ് ചെയ്ത് അദ്ദേഹം കോടികൾ ഉണ്ടാക്കി. അപ്പൊ അദ്ദേഹത്തിന് ഒരു സ്വഭാവമുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ഫോട്ടോ അല്ലെങ്കിൽ പടം ആരെങ്കിലും കൈചിത്രം വരച്ചിട്ട് പെയിന്റിങ് ചെയ്തിട്ട് അവരെ വീട്ടിൽ തൂക്കും.
പല പല വേഷത്തിൽ പല പല ഡ്രസ്സിൽ അദ്ദേഹത്തിന്റെ ഓരോരോ ഫോട്ടോ അദ്ദേഹം റൂമിലൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ തൂക്കും. അത് ഒരു ഹോബി അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഒരു ദിവസം ഇരുന്നിട്ട് എല്ലാ ഫോട്ടോ ഇങ്ങനെ കാണുന്നുണ്ടോ. അദ്ദേഹം ഷിപ്പിൽ പോയി ക്യാപ്റ്റൻ ആയിട്ട്, അല്ലെങ്കിൽ പോലീസിന്റെ ഡ്രസ്സിൽ, അല്ലെങ്കിൽ ഒരു വക്കീലിന്റെ ഡ്രസ്സിലൊക്കെ അദ്ദേഹത്തിന്റെ ഫോട്ടോ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരു വിചാരം തോന്നി, ഞാനൊരു പിച്ചക്കാരനായ ഒരു ഭിക്ഷക്കാരനായ എങ്ങനെ ഇരിക്കും, എനിക്ക് അങ്ങനെ ആ രൂപത്തിൽ എന്റെ ഫോട്ടോ ഒന്ന് കാണണം. അപ്പൊ അദ്ദേഹം ഒരു പെയിന്ററിന്റെ അടുത്ത് പോയിട്ട്, ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഒരു കലാകാരന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എന്നെ ഒരു ഭിക്ഷക്കാരനായിട്ട് ചിത്രീകരിച്ചിട്ട് പടം വരയ്ക്കണം. അപ്പൊ അദ്ദേഹം ചിത്രകാരൻ പറഞ്ഞു, അങ്ങനെ ആലോചിച്ചിട്ട് വരയ്ക്കാൻ പറ്റില്ല, എനിക്ക് കണ്ടു വരക്കണം, എങ്കിലേ ഒറിജിനാലിറ്റി ഉണ്ടാവും. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യണം, ഇദ്ദേഹം ഒരു ഭിക്ഷക്കാരനെ പോലെ വേഷമിട്ടിട്ട് ഒരു സ്ഥലത്ത് പോയി നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ പണക്കാരനായ വ്യക്തി സമ്മതിച്ചു. ഒരു പെയിന്റിങ്ങിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ അദ്ദേഹം 2-3 ദിവസം ഭക്ഷണമൊന്നും കഴിക്കാതെ ആ ഒരു ഫാസ്റ്റ് ചെയ്തിട്ട് ഭിക്ഷക്കാരനെ പോലെ വിശന്ന് വലഞ്ഞ ആ ഒരു കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുറെ കരി പോലെ ഭാര്യയൊക്കെ തേച്ചിട്ട് ഒരു ബിസിയായ സ്ട്രീറ്റിൽ ഒരു സിറ്റിയിൽ പോയിട്ട് അവിടെ നിന്നു. ഒരു സ്ഥലം, ഒരു ജംഗ്ഷൻ, അവിടെ പോയിട്ട് ഭിക്ഷ എടുക്കുന്ന പോലെ ഇങ്ങനെ ഒരു പോസ് ചെയ്തിട്ട് നിന്നു. അപ്പം ചിത്രകാരൻ റോഡിന്റെ എതിർവശത്ത് ഇരുന്നിട്ട് ചിത്രം വരച്ചുകൊണ്ടേയിരുന്നു, കാരണം ആൾക്കാർ ശ്രദ്ധിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അദ്ദേഹം ഭിക്ഷക്കാരനായിട്ട് ഡ്രസ് ചെയ്തു. ആരാ ഡ്രസ് ചെയ്തത്? ഈ ഇത്രയും കോടീശ്വരനായ ഒരു വ്യക്തി, ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറാണ് അയാള്. അപ്പം ആരും അദ്ദേഹത്തിനെ മൈൻഡ് ചെയ്തില്ല, എല്ലാവരും തിരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. പക്ഷെ ഒരു വ്യക്തി മാത്രം അവിടെ പോയിട്ട് ഈ ഭിക്ഷക്കാരനെ കണ്ടിട്ട് അദ്ദേഹം 1 രൂപ അദ്ദേഹത്തിന്റെ പേഴ്സിൽ നിന്ന് എടുത്തിട്ട് ആ ഭിക്ഷക്കാരന്റെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് പോയി. അപ്പൊ ഈ കോടീശ്വരന് വല്ലാതെ വിഷമവും തോന്നി, സന്തോഷവും തോന്നി. വിഷമം എന്തുകൊണ്ടാ? അയ്യോ, ഇത്രയും കോടീശ്വരനായ എന്നെ ഒരു ഭിക്ഷക്കാരനായിട്ടാണല്ലോ ഈ വ്യക്തി കണ്ടത്. രണ്ടാമത് സന്തോഷം തോന്നിയത് എന്ന് വെച്ചാൽ, എന്നെ കാണാൻ അപ്പൊ ഒറിജിനൽ ഭിക്ഷക്കാരനെ പോലെ ഉണ്ട്, അതുകൊണ്ടല്ലേ അദ്ദേഹം ഭിക്ഷ തന്നത്. പക്ഷെ ഈ 1 രൂപ അദ്ദേഹം ഇട്ട് കൊടുത്തിട്ട് പോയി. എല്ലാവർക്കും അദ്ദേഹം ഭിക്ഷ കൊടുക്കാറുണ്ട്, അതുപോലെ കൊടുത്തിട്ട് പോയി. ഈ 1 രൂപ ഇദ്ദേഹത്തിന്റെ ബാങ്ക് കൊണ്ടുപോയിട്ടിട്ട് എത്രയോ മാസം, 5-6 മാസം കഴിയുമ്പം അതൊരു ഇരട്ടിയായിട്ട് അത്രയും ലാഭം, 1000 രൂപ അതായി. എന്നിട്ട് തിരിച്ച് ഈ വ്യക്തിയെ കണ്ടുപിടിച്ചിട്ട് തിരിച്ചു കൊടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ 1000 രൂപയൊന്നും ഒരു ഭിക്ഷക്കാരനും കൊടുത്തിട്ടില്ല, ഞാൻ 1 രൂപയല്ലേ കൊടുത്തത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭിക്ഷക്കാരനായിരുന്നില്ല, ഞാൻ കോടീശ്വരനായ ബാങ്കറാണ്. താങ്കൾ 1 രൂപ എന്റെ ബാങ്കിൽ നിക്ഷേപിച്ചു, ഞാനത് 1000 രൂപയായിട്ട് തിരിച്ചു തരുന്നു. അപ്പൊ അതുപോലെ നമുക്ക് അറിയുന്നില്ല, നമ്മൾ ഓരോ നാമം ജപിക്കുമ്പോഴും നമുക്ക് എത്ര ഗുണമാണ് തിരിച്ചു കിട്ടാൻ പോകുന്നത് നമുക്ക് അറിയുന്നില്ല. നമ്മൾ ഈ മഹാമന്ത്രം എന്ന് പറയുന്നത് ഗോലോകേര പ്രീമതൻ ഹരിനാം സങ്കീർത്തൻ, ഈ ഭൗതിക ലോകത്തുള്ള മന്ത്രമേ അല്ല. നിങ്ങൾക്ക് ഒരു സിനിമാ പാട്ടോ ഏതെങ്കിലും ഒരു നാമം ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ജപിക്കാൻ പറ്റുമോ? ഡെയിലി 16 കൂടുതൽ ജപിക്കുന്ന ആൾക്കാരല്ലേ, ആരൊക്കെ 50 കൂടുതലൊക്കെ ജപിച്ചു, 64 മാർക്ക് ജപിക്കുന്ന എന്തുകൊണ്ടാ? നിങ്ങൾക്ക് അതിനോടുള്ള ആ രുചി കിട്ടുന്നു. പിന്നെ ഈ ഒരു മന്ത്രം ഒരിക്കലും പഴുകില്ല, കാരണം ഇത് അതീന്ദ്രിയമാണ്, ഇത് ഭൂലോകത്തിൽ നിന്ന് വന്ന നാമാണ്. അപ്പൊ ഭഗവാന്റെ നാമത്തിനോട് രുചി ഉണ്ടാക്കിയാൽ മാത്രമേ അവസാന നിമിഷം നമുക്ക് ഭഗവാന്റെ നാമം ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അവസാനം ചൈതന്യ ചരിതാമൃതത്തിലെ ഹരിദാസ് ഠാക്കൂറിന്റെ കാര്യം കൂടെ വായിച്ചിട്ട് നമുക്ക് നിർത്താം. ചൈതന്യ ചരിതാമൃത അന്ത്യലീല 11-ാം അധ്യായത്തില് ഹരിദാസ് ഠാക്കൂറുടെ വിയോഗത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിലെ 31-ാം ശ്ലോകത്തില് ഹരിദാസ് ഠാക്കൂറുടെ ആഗ്രഹം മഹാപ്രഭുവിനെ അറിയിക്കുന്നു. ഏകവാൻ ചഹയമോരെ ബഹുദിന ഹൈതേ ലീല സംവാരപി തുമി ലയമോരെ സീറ്റേ. അപ്പൊ എന്താ പറയുന്നത്? എനിക്ക് വളരെ കാലമായ ഒരു ആഗ്രഹം ഉണ്ട്. ഹരിദാസ് ഠാക്കൂർ ചൈതന്യ മഹാപ്രഭുവിനോട് പറയാണ്, എന്റെ നാഥ, ഈ ഭൗതിക ലോകത്തിലെ നിന്റെ വിനോദങ്ങൾക്ക് വളരെ വേഗം അവസാനം വരുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം ചൈതന്യ മഹാപ്രഭു ലീലകൾ അവസാനിച്ച് പോകാനായി. അപ്പം ആ സമയത്ത് ഹരിദാസ് ഠാക്കൂറുടെ ആഗ്രഹം എന്താ? സെയ് ലീല പ്രഭു മോർ ഖബുനാ ദേ ഖൈബാ അപ്പന ആകെ മോറാ ശരീര പാണ്ഡിബാ. അപ്പൊ എന്താ പറയുന്ന, അങ്ങയുടെ വിനോദങ്ങളുടെ ഈ അവസാന അധ്യായം എനിക്ക് കാണിച്ചു തരുന്നതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് വരുന്നതിന് മുമ്പ് എന്റെ ശരീരം തരരുത്. അങ്ങയുടെ അവസാന ആ വിനോദങ്ങൾ, അല്ലെങ്കിൽ ഭഗവാന്റെ അവസാന ലീല എനിക്ക് കാണാൻ വേണ്ട, എനിക്ക് കാണിച്ചു തരരുത്. ആ സമയം വരുന്നതിന് മുമ്പ്, അതായത് ഭഗവാൻ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ ശരീരം അങ്ങയുടെ സന്നിധിയിൽ വീഴാൻ അനുവദിക്കണമേ. അപ്പൊ ഇത് തന്നെയല്ലേ കുലശേഖരാകലാപൻ പ്രാർത്ഥിച്ചത് അല്ലെ? ഭഗവാന്റെ നാമം ജപിച്ച്, നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല, അഭിന്നത്വം നാമനാഭിന, വ്യത്യാസമില്ല. അപ്പം കുലശേഖരാകല ഭഗവാന്റെ നാമം ജപിച്ചിട്ട് മരിക്കണം എന്ന് ആഗ്രഹിച്ചു. ഹരിദാസ് ഠാക്കൂർ ഭഗവാനെ കണ്ടിട്ട് മരിക്കണം എന്ന് ആഗ്രഹിച്ചു. എന്റെ ശരീരം അങ്ങയുടെ സന്നിധിയിൽ, ഭഗവാന്റെ സന്നിധിയിൽ വിടണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു.
കാരണം ഭഗവാന്റെ ലീലകൾ അവസാനിച്ചു പോകാനായി. 48-ാം വയസ്സിൽ ചൈതന്യ മഹാപ്രഭു ലീലകൾ അവസാനിക്കുന്നുണ്ട്. 48 എന്ന് പറഞ്ഞാൽ വളരെ യങ് ആണ് അല്ലെ. പക്ഷെ ഹരിദാസ് ഠാക്കൂർ ആ സമയത്ത് ചൈതന്യ മഹാപ്രഭുവിനാളിൽ 60 വയസ്സ് സമയത്ത് മൂത്തതാണ് ഹരിദാസ് ഠാക്കൂർ. അപ്പൊ ആ സമയത്ത് ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, എനിക്കിപ്പം വയസ്സായി, എനിക്ക് അങ്ങയുടെ സാന്നിധ്യത്തിൽ, അതായത് ഭഗവാനെ കണ്ട്, എങ്ങനെയാണ് ഹരിദാസ് ഠാക്കൂർ വിട്ടത്, ശരീരം വിട്ടത്, ഭഗവാന്റെ പാദം പിടിച്ച് ഭഗവാന്റെ സുന്ദരമായ വദനം നോക്കി ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് വിളിച്ചിട്ടാണ് ആത്മാവ് തിരിച്ചു പോയത്. ഹരിദാസ് ഠാക്കൂർ ആരാ? ബ്രഹ്മാവ് തന്നെയാണ് അല്ലെ. പക്ഷെ എങ്കിലും ഹരിദാസ് ഠാക്കൂറുടെ ആഗ്രഹം കണ്ടോ, നാമാചാര്യനായ ഹരിദാസ് ഠാക്കൂർ എന്താ ആഗ്രഹിച്ചത്? ഭഗവാന്റെ സന്നിധിയിൽ തന്നെ തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോകണമെന്ന് പറയും. ചിലപ്പോ ഇങ്ങനെ പറയും അല്ലെ, ഭാര്യ ഭർത്താവിനേക്കാളും മുന്നേ ഭാര്യ പോണെന്ന് ആഗ്രഹിക്കുന്നു പറയും. കാരണം സുമംഗലിയായിട്ടാണ് പോകുന്നത്, നെറ്റിയിൽ സിന്ദൂരം വെച്ചുകൊണ്ടാണ് പോകുന്നത്. ഇങ്ങനെ സാധാരണ ജനങ്ങൾ അങ്ങനെ പറയും, ഭർത്താവിനേക്കാളി മുന്നേ ഭാര്യയ്ക്ക് പോകണം. കാരണം എന്തുകൊണ്ടാ? ഭർത്താവ് ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും എല്ലാം ഒരു ഇതുള്ള ആൾക്കാരാ. അപ്പൊ അവർക്ക് പിന്നീടും വേഗം അവര് മറക്കും. അവർക്ക് ആ ഒരു മറവി ശക്തി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റും. ഒരുപാട് ഫലമുണ്ട് അവർക്ക് അവരുടെ മനസ്സിന്. പക്ഷെ സ്ത്രീകൾ അങ്ങനെയല്ല, ഭയങ്കര എന്താ പറയാ, ഒരുപാട് സോഫ്റ്റ് ആണ്, വീക്കാണ്. അപ്പം ഭർത്താവിന്റെ വിയോഗം ചിലപ്പം അവൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് വരും. അല്ലെങ്കിൽ ആ സമയത്ത് മക്കളൊക്കെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല, വിധവയായിട്ട് അങ്ങനെ. പക്ഷെ അത് കർമ്മ അനുസരിച്ചിട്ടാണ് ഭഗവാൻ തീരുമാനിക്കുക ആരെപ്പ പോണം എന്നൊക്കെ. പക്ഷെ ഒരു ഭാര്യ അങ്ങനെയാണ് ചിലപ്പോൾ ആഗ്രഹിക്കുക, സുമംഗലിയായിട്ട് മക്കളൊക്കെ ഉണ്ടായി, മക്കളൊക്കെ ചുറ്റും നിന്ന് ഭർത്താവിനെ എല്ലാം കണ്ടിട്ട് തിരിപ്പോണം എന്നാണ്. അതുപോലെ ഒരു ഭക്തൻ എങ്ങനെ ആഗ്രഹിക്കാം? ഭക്തൻ ഭഗവാനെ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ കണ്ടുകൊണ്ട്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് തിരിച്ചു പോകണം എന്നാണ് ആഗ്രഹിക്കുക. ഹൃദയേ ധരിമോ തുമാരാ കമലകരണ നയനെ ദേഖി മോ തുമാരാ ചന്ദ്രാവതന. അപ്പൊ എന്താ പറയുന്നത്? എനിക്ക് താമര പോലുള്ള നിന്റെ പാദങ്ങൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ച് ചന്ദ്രനെ പോലെയുള്ള നിന്റെ മുഖം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇതാണ് ഹരിദാസ് ഠാക്കൂറിന്റെ ആഗ്രഹം. ഹരിദാസ് ഠാക്കൂർ അവസാന വേളയിൽ അന്ത്യകാലത്ത് ഭഗവാനെ കണ്ടുകൊണ്ട് പോണെന്ന് ആഗ്രഹിച്ചു. എന്താ ജപിച്ചത്? ജിഹ്വായ ഉച്ചിരുമോ തൊമാര കൃഷ്ണ ചൈതന്യ നാമ. ഈ നാമാണ് ജപിച്ചത്, കൃഷ്ണ ചൈതന്യ. നമ്മുടെ പഞ്ചതത്വ മന്ത്രത്തിൽ ഉണ്ട് അല്ലെ, ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ. അപ്പൊ കൃഷ്ണ ചൈതന്യ നാമ ഈ മാതാ മോറ ഇച്ഛാ ചടിമുപരാന. അപ്പൊ എന്താ പറഞ്ഞ, എനിക്ക് ഈ ഒരു നാമം, എന്റെ നാവ് കൊണ്ട് ഞാൻ അങ്ങയുടെ വിശുദ്ധ നാമം ശ്രീകൃഷ്ണ ചൈതന്യ ജപിക്കണം. ഇതാണ് എന്റെ ആഗ്രഹം. ദയവായി ഈ വിധത്തിൽ എന്റെ ശരീരം ഉപേക്ഷിക്കാൻ എന്നെ അനുവദിക്കുമ്പം എന്ത്ര രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. അന്തേ നാരായണ സ്മൃതി. ഒരു കഥയുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ, എവിടെയോ ഗുരുവായൂർ അമ്പലത്തിൽ നടന്ന കഥയാ. അന്തേ നാരായണ സ്മൃതി, അവസാനം ഭഗവാനെ ഓർക്കണം എന്നുള്ള ഒരു കഥ. ഒരു വ്യക്തി ഉണ്ടായിരുന്നു, അദ്ദേഹം അന്ധവിശ്വാസിയായിരുന്നു. ഗുരുവായൂർ അമ്പല നടയിൽ എത്ര പേര് ഗുരുവായൂർ പോകാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അല്ലെ. ഒക്കെ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടിയ ഗുരുവായൂരത്ത് ഓടിപ്പോകും. പക്ഷെ ഇദ്ദേഹം അന്ധവിശ്വാസിയാ. അദ്ദേഹം ജീവിക്കാൻ വേണ്ടി ഗുരുവായൂർ നടയിൽ അവിടെ പോയിട്ട് ഒരു ഷോപ്പ് തുറന്നു. കാരണം ഗുരുവായൂര് ഒരുപാട് ഭക്തന്മാര് വരും അല്ലെ, എല്ലാ തിരക്കാ. ഗുരുവായൂർ പോയിട്ട് വേഗം ദർശനം കിട്ടിയ ആരും ഉണ്ടാവില്ല, അല്ലെ പാസ്സൊക്കെ വേണം. പക്ഷെ അറ്റ്ലീസ്റ്റ് മിനിമം 2-3 മണിക്കൂറെങ്കിലും മിനിമം ക്യൂ നിൽക്കേണ്ട വരും. പിന്നെ ഉത്സവകാലത്തൊന്നും പറയണ്ട, വെക്കേഷൻ സമയത്തൊന്നും പറയണ്ട, ഏപ്രിൽ മെയിലൊക്കെ അത്രയും ക്യൂ ആയിരിക്കും. അപ്പം ഈ വ്യക്തി അന്ധവിശ്വാസി ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയില്ല. പക്ഷെ അദ്ദേഹത്തിന് പൈസ വേണമല്ലോ. അപ്പൊ അവിടെ ഇങ്ങനെ ഷോപ്പ് തുടങ്ങി. നിങ്ങൾക്കറിയാം, എല്ലാ കിഴക്കേ നട, വടക്കേ, ഏത് നടയിൽ പോയാലും ഒരുപാട് ഷോപ്പുകൾ ഉണ്ട് അല്ലെ. അമ്പലത്തിലേക്ക് പോകുന്ന കുട്ടികൾ പോകുന്ന കളിപ്പാട്ടം വാങ്ങാനാ, ഇത്രയും ഷോപ്പ്. അപ്പൊ ഈ അന്ധവിശ്വാസിയായ വ്യക്തി ആ ഷോപ്പ് തുടങ്ങി. അപ്പം എല്ലാവരും പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ഭാഗ്യാണ്, ഗുരുവായൂർ നടയിൽ തന്നെ ഷോപ്പ് ഉണ്ട്, എല്ലാ ദിവസവും ഭഗവാന്റെ ദർശനം എടുക്കാലോ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ അമ്പലത്തിലൊന്നും പോകാറില്ല, ഞാൻ അന്ധവിശ്വാസ, ദൈവമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എത്രയോ വർഷം ഗുരുവായൂർ നടയിൽ അങ്ങനെ ഷോപ്പ് നടത്തി. ഒരു വ്യക്തി വന്നിട്ട് ഒരു കളിപ്പാട്ടം വാങ്ങിയിട്ട് പൈസ കൊടുക്കാതെ അമ്പലത്തിലേക്ക് നടന്നു. അത് ആരാണെന്ന് ചിലപ്പോൾ ഭഗവാൻ തന്നെ വന്നാണെന്ന് അറിയില്ല. പക്ഷെ അമ്പലത്തിലെ ഉള്ളിലേക്ക് ഓടിപ്പോയി. അപ്പൊ ഇദ്ദേഹം ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ പിന്നാലെ പോയി ശ്രീകോവിലിന്റെ അടുത്തെത്തി. ആ സമയത്ത് ആരുണ്ടായിരുന്നില്ല ദർശനത്തിന്. ഇദ്ദേഹം കണ്ണ് തുറക്കുമ്പോൾ തന്നെ ഭഗവാനെ കണ്ടു. ഭഗവാൻ, ഈ അന്ധവിശ്വാസിയായ വ്യക്തി ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ കണ്ട ഉടനെ ഇദ്ദേഹത്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞ്
ഒരുപാട് സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. കാരണം എന്താ, ഇത്രയും വർഷം ഭഗവാനെ ഞാൻ അങ്ങയുടെ നടയുടെ മുമ്പിൽ ഉണ്ടായിട്ട് ഞാൻ ഒരിക്കൽ പോലും അങ്ങയെ ദർശനം എടുത്തില്ല. അന്ന് മുതൽ ഭയങ്കര നല്ലൊരു ഭക്തനായിട്ട് ദിവസവും ഭഗവാന്റെ ദർശനം എടുക്കാൻ അദ്ദേഹം പോകും. പോയി കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യും, അവിടെ നമസ്കരിക്കും. ചിലപ്പോൾ അരമണിക്കൂർ നമസ്കരിക്കും, ചിലപ്പോൾ 3/4 മണിക്കൂറൊക്കെ അവിടെ ഇരുന്ന് കിടന്ന് ദണ്ഡവത് നമസ്കാരം ചെയ്യും. അപ്പൊ എല്ലാവരും വിചാരിക്കും, ഇതിനേഹത്തിന് എന്താ പറ്റിയത്, ഇത്രയും നല്ല അന്ധവിശ്വാസിയായ അയാള് പെട്ടെന്ന് ഇത്രയും നല്ലൊരു വിശ്വാസിയായോ? പക്ഷെ ആ നമസ്കരിച്ചിട്ട് അദ്ദേഹം ഒരുപാട് പ്രാർത്ഥനകളൊക്കെ ചൊല്ലും, ഒരുപാട് പ്രാർത്ഥിക്കും. അപ്പൊ വേറെ ആൾക്കാർ ചോദിച്ചു, താൻ അങ്ങ് എന്താണ് പ്രാർത്ഥിക്കുന്നത്? അപ്പൊ പറഞ്ഞ്, അന്തേ നാരായണ സ്മൃതി, അവസാനം എനിക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അങ്ങനെ എല്ലാ ദിവസവും ഇദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു ദിവസം അവിടെ നമസ്കരിച്ചിട്ട് അദ്ദേഹം 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് എണീക്കുന്നില്ല. അമ്പലം അടയ്ക്കാറായി, ഉച്ചയ്ക്ക് ഭഗവാന് റെസ്റ്റ് എടുക്കേണ്ട സമയം. അപ്പൊ അവരൊക്കെ അമ്പലത്തിലെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തിനെ എണീപ്പിക്കാൻ ശ്രമിച്ചു. മതി 2 മണിക്കൂറായി പ്രണാമം ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും എണീക്കുന്നു. പക്ഷെ എണീപ്പിക്കുമ്പോൾ അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചിട്ട് പോയിരുന്നു, അതായത് മരിച്ചിരുന്നു, മരണപ്പെട്ടു. അപ്പം അദ്ദേഹം ആഗ്രഹിച്ചത് എന്താ, ഭഗവാന്റെ മുമ്പിൽ പോയിട്ട് അവസാനം ഭഗവാനെ ഓർക്കണം. അത് ഭഗവാൻ സാധിപ്പിച്ചു അല്ലെ അവസാനം. അപ്പം ഭഗവാനെ ഓർക്കാൻ പറ്റിയില്ലെങ്കിലും ഭഗവാൻ നമ്മളെ ഓർക്കുന്ന ഭഗവാൻ പറയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇന്ന് എല്ലാവരും ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യേണ്ട സമയമായി. ഏകാദശി ബ്രേക്കിംഗ് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ ആ സമയത്ത് ബ്രേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഏകാദശിക്ക് ഒരു ഉപയോഗം ഉണ്ടാവില്ല. അപ്പൊ 10:28 വരെ ഉണ്ട്, 6:20 മുതൽ 10:28 വരെ സമയമുണ്ട് കാമത ഏകാദശി ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഗുരുമഹാരാജിന്റെ വ്യാസപൂജ ഇന്നലെ കേക്കൊക്കെ മുറിച്ച് അമ്പലത്തിൽ സെലിബ്രേറ്റ് ചെയ്തു. നമ്മൾ ചെറിയൊരു ഫോട്ടോ വെച്ചിട്ട് അതില് എന്താ പറയാ, ഡ്രൈ ഫ്രൂട്ട്സ് മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാല്, സാധാരണ ഒരു പാലിനെ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. അപ്പം ചില പേര് കണ്ടിരിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാം. ചെറിയ ഗുരുമഹാരാജിന്റെ ഫോട്ടോ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യാം, പുഷ്പങ്ങൾ അർപ്പിക്കാം. ഗുരുമഹാരാജിന് വേണ്ടി എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഓഫർ ചെയ്യാൻ പറ്റും. അപ്പം ഗുരുമഹാരാജിന്റെ കാരുണ്യം നമുക്ക് വേണം അല്ലെ. തുമാര കരുണ സാര, യോഗ്യതാ വിചാരെ കിച്ചു നഹി പായി തുമാര കരുണ സാര, ഗുരുദേവ് കൃപാ ബിന്ദുരിയ. അപ്പൊ ഗുരുദേവ് കുറച്ച് കാരുണ്യം നമുക്ക് തരണം. എന്തുകൊണ്ടാ, ആ കാരുണ്യം കിട്ടിയാൽ മാത്രമേ നമുക്ക് തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. അപ്പം നമുക്കൊക്കെ ദീക്ഷ എടുത്തവരും ഷെൽട്ടർ എടുത്തവരും ഒക്കെ ഇനി എടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഒരുപാട് ഭാഗ്യം ചെയ്തിട്ടുണ്ട്. ഹിസ് ഹോളിനെസ് പരംപൂജ്യ ശില ജയപതാക സ്വാമി ഗുരുമഹാരാജിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ. പ്രഭുപാദരുടെ എല്ലാ ശിഷ്യന്മാരും മെച്ചപ്പെട്ടവരാണ്. പക്ഷെ ഗുരുമഹാരാജിന്റെ ഈ കാരുണ്യം, നമുക്ക് ഒരുപാട് കാരുണ്യം ഗുരുമഹാരാജിനുണ്ട്. 50,000-ൽ കൂടുതൽ ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ പ്രഭുപാദർ പറഞ്ഞു. എവിടെ പോയാലും ഈ ഒരു അവസ്ഥയിലും കൂടെ അല്ലെ, സ്കിൻ ക്യാൻസർ ഉണ്ടായി, പിന്നെ സ്ട്രോക്ക് വന്നു, പിന്നെ കിഡ്നിയും ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു, ഡയാലിസിസ് ചെയ്യണം. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഗുരുമഹാരാജ് പ്രീച്ച് ചെയ്യേണ്ട ഒരു അവസരവും വിടാറില്ല. പിന്നെ വീണ്ടും ശിഷ്യന്മാർക്ക് ദീക്ഷ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, പാപങ്ങളൊക്കെ എടുക്കുന്നു, വീണ്ടും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പ്രശ്നങ്ങൾ വരുന്നു. എന്നിട്ടും അദ്ദേഹം കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ഗുരുവിനെ കിട്ടിയതിൽ നമ്മള് ഒരുപാട് സന്തോഷിക്കണം. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ വേണുഗോപാൽ പ്രഭു? ഹരേ കൃഷ്ണ. മാതാജി, ഇത് ഡെയിലി ഉള്ള ക്ലാസ് ആണോ? ഇത് ഭാഗവതം ക്ലാസ് ആണ്. എന്റെ പ്രഭു ധനഞ്ജയ പ്രഭു ആണ് എടുക്കാറ്. ഞാൻ ഇടയ്ക്ക് പ്രഭു ബിസി ആകുമ്പോ വരാറുണ്ട്. എല്ലാ ദിവസവും 7 മണിക്ക് ക്ലാസ് ഉണ്ടാവും പ്രഭു. ഡെയിലി ഉള്ളതാണ് അല്ലേ? ഡെയിലി ക്ലാസ്. ഓക്കെ. അതാണ് എനിക്ക് വ്യത്യാസം തോന്നി, അതാണ് ഒരു ഡൗട്ട് തോന്നിയിട്ട് മാതാജി വിളിച്ചതാണ്. ഹരേ കൃഷ്ണ. പ്രഭുജി ഇന്നില്ല അല്ലേ? പ്രഭുജി ഇന്നില്ല, കുറച്ച് തിരക്കാണ്. വരും പ്രഭു, നാളെ ഉണ്ടാവും. ഹരേ കൃഷ്ണ. വേറെ ആർക്കും എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ, എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ പറയാ, പ്രാർത്ഥിക്കുക ഭഗവാനെ, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. എപ്പോഴാണ് നിങ്ങൾ കട്വങ്ക മഹാരാജാവിന്റെ കഥ ആരോ പറഞ്ഞു, ഒരു നിമിഷം അദ്ദേഹത്തിന് തിരിച്ചു പോകാനുണ്ടായിട്ടുള്ളൂ. ഭഗവാനെ ഓർത്തു. പരീക്ഷിത് മഹാരാജാവിനെ മുൻകൂട്ടിയെ അറിഞ്ഞു 7 ദിവസേ ജീവിച്ചിരിക്കുമെന്ന് അല്ലെ, തക്ഷകന്റെ കടിയേറ്റ് മരിക്കുന്നു. അപ്പം അദ്ദേഹത്തിന് 7 ദിവസം. അപ്പൊ പ്രഭുപാദർ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും 7 ദിവസമാണ്. പക്ഷെ ആ 7 ദിവസം 10 കൊല്ലം കഴിഞ്ഞിട്ടാവാം, 10 ദിവസം കഴിഞ്ഞിട്ടാവാം, 20 കൊല്ലം കഴിഞ്ഞിട്ടാവാം, അറിയില്ല അല്ലെ എപ്പോഴാ നമ്മൾ പോണ്ട വരിക എന്നുള്ളത്. നമുക്കൊന്നും മുൻകൂട്ടി ആരും അറിയിക്കില്ല. പക്ഷെ ആ നിമിഷം ഭഗവാനെ ഓർക്കാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉണ്ടായാൽ മതി. ശോഭപ്രതി മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. മുകുന്ദമാലയിൽ എത്രാമത്തെ ശ്ലോകമാണ് മാതാജി? 33. 53 ശ്ലോകങ്ങളുണ്ട്, അതിലെ 33-ാമത്തെ ശ്ലോകമാണ് ഇത്. ഓക്കെ.
ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. മാതാജി, എന്റെ മൂത്ത ചേച്ചി ഹോസ്പിറ്റലിലാണ് മരിച്ചത് കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് മരിക്കാറുമ്പോ വരാന്തേക്ക് കേൾക്കും ഇത്ര നാരായണ നാരായണ നാരായണനെ ജപിക്കുന്നത്. ഹോസ്പിറ്റലിലാണ് മരിച്ചത്. അപ്പൊ വരാന്തയിലേക്ക് വരെ കേൾക്കായിരുന്നു നാരായണ. എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തം എണീറ്റ് നാം ജപിക്കാറുണ്ടായിരുന്നു. ദൂരെ കേൾക്കായിരുന്നു ഇത്ര. അങ്ങനെയാ വേണ്ടത്. അപ്പം അങ്ങനെ അപ്പൊ അത് കണ്ടോ, ഭഗവാന്റെ നാമം അല്ലേ അവരെ ജപിക്കുന്നത്. എല്ലാം അവർക്കറിയാം. കാരണം ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ, ഇവിടെ നമ്മുടെ നാട്ടിലൊന്നുമില്ല, പക്ഷെ നോർത്തിലൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് ആ ശരീരം കൊണ്ടുപോകുമ്പം രാമനാമ സത്യഹേ എന്ന് പറഞ്ഞുകൊണ്ടാ കൊണ്ടുപോവാ. രാമനാമ സത്യ, രാമന്റെ നാമം മാത്രം സത്യം, അല്ലെങ്കിൽ ബാക്കിയൊന്നും സത്യമല്ല. എത്ര വലിയ ആൾക്കാരായാലും, എത്ര പണക്കാരനായാലും, എത്ര ഒരുപാട് പേരും പ്രശസ്തിയുള്ള ആളായാലും മണ്ണിലടിയണം, അല്ലെങ്കിൽ അവസാനം എല്ലാം പോവും അല്ലെ. ഒരു രൂപ പോലും അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ നാമം ജപിച്ചു കഴിഞ്ഞാൽ ഈ ജന്മം തിരിച്ചു പോകാൻ പറ്റില്ലെങ്കിലും അടുത്ത ജന്മം നമ്മൾ എവിടെയാണോ നിർത്തിയ അവിടുന്ന് നമുക്ക് തുടങ്ങാൻ പറ്റും. ഇപ്പം ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ എന്താ പറയുക, ഡിസ്കറേജ് ചെയ്യാൻ അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കാൻ കുറെ ആൾക്കാർ ശ്രമിക്കും. കാരണം ഈ കലിയുഗത്തിൽ എല്ലാവരും ശൂദ്ര സംഭവം, അല്ലെങ്കിൽ ആൾക്കാർക്ക് നമ്മൾ നാമം ജപിക്കുന്നൊക്കെ കാണുമ്പം അവർക്കത് സഹിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷെ നമ്മൾ അതൊന്നും ആലോചിക്കണ്ട. ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ നമുക്ക് ഈ കിട്ടിയ ഒരു കൃഷ്ണാവബോധം നിങ്ങൾ ഇത് ഒരിക്കലും വിട്ടുകളയാൻ പാടില്ല. എത്രയോ ജന്മം പുണ്യം ചെയ്തിട്ടാണ് ഇതൊക്കെ നമുക്ക് കിട്ടിയത്. ഇനി തിരിച്ച് അടുത്ത ജന്മം നമ്മളെ എങ്ങനെയാണ് ഏത് അവസ്ഥയിലാണ് ഉണ്ടാവാന്നറിയില്ല. അപ്പം ഈ ജന്മം മാക്സിമം നമ്മൾ ഭഗവാനെ നാമം ജപിച്ച് കൂടുതൽ ജപിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ച് നാമം ജപിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഭഗവാന്റെ തിരുനാമത്തിനോട് പ്രാർത്ഥിച്ച്, നാമപ്രഭുവിനോട് പ്രാർത്ഥിച്ച് നാമത്തിലുള്ള രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുക. എപ്പോഴും നമുക്ക് ഫ്രീ ടൈം കിട്ടിയാലും ജപമാല എടുത്തിട്ട് ജപിക്കാൻ ശ്രമിക്കുക, ക്ലിക്കറിൽ ജപിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. വീട്ടിൽ പാചകം ചെയ്യുമ്പം, ക്ലീൻ ചെയ്യുമ്പോ, അലക്കുമ്പം, ഡ്രൈവിംഗ് എപ്പോഴും നമുക്ക് നാവില് നാമം ജപിച്ചുകൊണ്ടേയിരിക്കാം. മാല വേണമെന്നില്ല അല്ലെ. അപ്പൊ നാമം എപ്പോഴും, നമ്മുടെ തിരുനാമം നാവിന്മേൽ എപ്പോഴും അല്ലെ, എങ്കിൽ മാത്രമേ ജീവിതം സഫലമാകൂ എന്ന് പൂന്താനം വരെ പറഞ്ഞിട്ടുണ്ട്. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. മനഃപൂർവ്വം വൈഷ്ണവന്തിക്ക് ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു ശ്രീജ. ഹരേ കൃഷ്ണ.